ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചക്കയുടെ സീസണൊക്കെ തീരാൻ പോവുകയാണ്. അടുത്ത വീട്ടിലെ ചേച്ചി നല്ലൊരു ചക്ക തന്നു. പഴഞ്ചക്കയാണ്, അതുകൊണ്ട് തന്നെ അത് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഇഷ്ടമാണ് പഴഞ്ചക്കയാണെങ്കിലും. പഴഞ്ചക്കയെന്ന് പറഞ്ഞാൽ നമ്മുടെ തെക്കൻ ജില്ലയിലൊക്കെ കൂഴച്ചക്ക എന്ന് പറയും. അത് പഴുപ്പിക്കാനാണെന്നുണ്ടെങ്കിലും അത് വെച്ചിട്ട് അടയുണ്ടാക്കാനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം തന്നെ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് നല്ല തീറ്റ അങ്ങ് തിന്നു. അത് കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് അടയുണ്ടാക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. തരാന്നേ, ഇത് നോക്കിയേ കണ്ടോ. നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടോ? ഇതാ ഞങ്ങളിപ്പൊ തിന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല പഴഞ്ചക്കയാണ്, എടുത്ത് കഴിച്ചോ. ഇതാ അങ്ങോട്ട് വായിൽ അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് അലിഞ്ഞു പോകുന്നു. കൊതിയാവുന്നുണ്ടോ?